കേരള സർവകലാശാല കലോത്സവത്തിലെ വിധികർത്താവായ കണ്ണൂർ മേലെ ചൊവ്വയിലെ ഷാജിയുടെ മരണത്തിൽ ആരോപണം ഉന്നയിച്ച് കുടുംബം. ഷാജിയുടെ മുഖത്ത് മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നതായി അമ്മ ലളിത പറഞ്ഞു. പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ലെന്നും കുടുംബം വ്യക്തമാക്കി. ഇന്നലെ രാത്രിയോടെയാണ് കേരള സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട കോഴക്കേസിൽ ആരോപണ വിധേയനായ വിധികർത്താവിനെ കണ്ണൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിലാണ് ഷാജിയെ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നിരപരാധിയാണെന്നും കോഴ വാങ്ങി വിധിനിർണയം നടത്തിയിട്ടില്ലെന്നുമാണ് കുറിപ്പിലുള്ളത്. ഇത് സ്ഥിരീകരിക്കുകയാണ് ഷാജിയുടെ അമ്മ ലളിതയും. മകൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും മകൻ വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം സന്തോഷത്തോടെ കണ്ടിട്ടില്ലെന്നും അമ്മ പറയുന്നു. മുഖത്ത് പാടുകൾ ഉണ്ടായിരുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും കാര്യമില്ലെന്നറിയാം. മകന് നീതി കിട്ടണമെന്നും അമ്മ പറഞ്ഞു. അന്ന് വന്നേന്ന് മുതലല്ലേ എന്നോട് ഇങ്ങനെ പറയുന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. കാല് പിടിച്ചിട്ടു, മുത്തം തന്നിട്ടു, പിന്നെ എൻ്റെ മടി തല വെച്ചിട്ടു കിടന്നിട്ടു. അന്നേരെ പറയുന്ന വർത്താനാണിത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മ. എനിക്ക് എൻ്റെ അമ്മേനെ മാത്രമേ വിശ്വസിപ്പിക്കണ്ടു, വേറെ ആരെയും വിശ്വസിപ്പിക്കണ്ട എന്നല്ലാന്ന് അന്നേ പറയുന്നു. ഇന്നലെ രാവിലെയും പറഞ്ഞ്. ഇന്നലെ രാവിലെ മറ്റേ മോൻ്റെ ഓള് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഓളും ചക്കനും കുറേയെല്ലാം പറഞ്ഞു ഇവനോട്. പിന്നെ പാപ്പ നിങ്ങൾ ഒന്നും മനസ്സ് വിഷമിപ്പിക്കണ്ട, ഇതെല്ലാം വെറുതെയാണ് പിന്നെ എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞോളും പറഞ്ഞു. PN ഷാജിയുടെ മരണത്തിന് ഉത്തരവാദി SFI ആണെന്ന് K സുധാകരൻ MPയും ആരോപിച്ചു. ഫലം അട്ടിമറിക്കാൻ SFI നിർണായക ഇടപെടൽ നടത്തിയെന്നും SFIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാത്തതാണ് ശത്രുതയ്ക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഷാജിയുടെ വീട് സന്ദർശിച്ച ശേഷം K സുധാകരൻ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേൾക്കുന്ന വാർത്തകളെല്ലാം SFIക്കാരുടെ ഗുണ്ടായുസത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ്. നമുക്കെല്ലാം അറിയാലോ. ഇപ്പോൾ എത്രയോ ചെറുപ്പക്കാരുടെയൊക്കെ മരണത്തെക്കുറിച്ച് കേരളത്തിൽ ഇന്ന് വരെ ഈ ഇന്ത്യ രാജ്യത്ത് ഇതുപോലത്തെ ഒരു കിരാതമായ മരണം സിദ്ധാർത്ഥൻ്റെ മരണം പോലെ നടന്നിട്ടുണ്ടാവില്ല. SFI ആണ് ഈ പറയുന്ന പാപം മനുഷ്യൻ്റെ മരണത്തിനും ഉത്തരവാദി SFI ആണ്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൻ്റെ അകത്ത് മാർഗം കളിയിൽ അവർ പറഞ്ഞ ആൾക്ക് ഒന്ന് ഫസ്റ്റ് കൊടുക്കാനും സെക്കൻഡ് കൊടുക്കാനും ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം അത് നിഷേധിച്ചു എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് വിളിച്ചു, ഇദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത അധ്യാപകരെ വിളിച്ചു. അവരൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഒരു കുറ്റവും അവർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, നിഷ്പക്ഷമതിയാണ് അയാൾ. ഇതുവരെ അയാളെ പറ്റി ഒരു പരാതി ഉണ്ടായിട്ടില്ല. പക്ഷേ പരാതി SFIക്കാർ ഉണ്ടാക്കിയതാണ്. ഇയാളെ തല്ലി എന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ തല്ലി. ഞാൻ ചോദിക്കുന്ന ജീവിതത്തിൽ ഒരു അധ്യാപകൻ ഇതുപോലെ ഒരു മാർഗം കളി മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ? സംസ്കാരമുള്ളവൻ, തറവാടിത്തമുള്ള ഏതെങ്കിലും അധ്യാപകൻ കൊടുക്കുമോ? പക്ഷേ SFIക്ക് അത് കിട്ടണമെന്ന് നിർബന്ധമാണ്. നിങ്ങൾക്കറിയാമോ, യൂണിവേഴ്സിറ്റി കോളേജ് ഞങ്ങൾ പിടിച്ച സംഭവം നിങ്ങൾക്കറിയാമോ? KSUക്കാർ പിടിച്ചത്, അതിൻ്റെ പരിസരത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജുകളൊക്കെ പിടിച്ചെടുത്തതിന് അവിടെയെല്ലാം കിരാതമായ മർദ്ദനങ്ങൾ ദിവസങ്ങളോളം അഴിച്ചുവിട്ട് വീടുകളിൽ, ഹോസ്റ്റലുകളിലൊക്കെ KSUവിൻ്റെ കുട്ടികൾക്ക് താമസിക്കാൻ സാധിക്കാത്ത പരുവം ഉണ്ടാക്കി വെച്ചിരുന്നു. എന്നിട്ടും നമ്മളെ കുട്ടികൾ അവിടെ ജയിച്ചു. യൂണിവേഴ്സിറ്റിയിൽ വിജയിച്ചത് ഞങ്ങൾ തന്നെയാണ്. അവിടെയാണ് മത്സരം നടക്കുന്നിടത്ത് അധ്യാപകനെ ഭീഷണിപ്പെടുത്തി ഫസ്റ്റ് പ്രൈസ് അവർ പറയുന്ന കുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് വേറൊരു അധ്യാപകൻ, അദ്ദേഹത്തോട് ഇപ്പോൾ ഒരു അധ്യാപകനോട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞൊരു ഫോൺ ചെയ്തും ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തെ തല്ലി, അദ്ദേഹത്തെ അപമാനിച്ചു. അപമാനം സഹിക്കവയ്യാതെയാണ് ഇവിടെ വന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. വിധികർത്താക്കൾ കോഴ വാങ്ങിയെന്നാരോപിച്ച് KSUവിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തുകയും ഇതോടെ യുവജനോത്സവത്തിനിടെ സംഘർഷം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കൂടുതൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മത്സരങ്ങൾ പൂർത്തിയാക്കും മുമ്പ് VC ഇടപെട്ട് കലോത്സവം നിർത്തിവെപ്പിക്കുകയുമായിരുന്നു.